വെള്ളം വരുവാണെങ്കിൽ വന്നില്ലെങ്കിൽ ആ ശരി സാർ. ആ പെയിൻറ്റിങ്ങിന് ഒന്ന് റെഡി ആക്കും സാർ പ്ലീസ്. ഓക്കെ ഇവിടെ നമ്മൾ ഇരിക്കാൻ ഉദ്ദേശിക്കണം. ഇവിടെ എവിടെയും പോയിന്റ് ഇട്ടേക്കണത്. കേബിൾ എന്തോരം ഉണ്ടാവും? കേബിൾ 1.5 മീറ്റർ മേളിൽ അവിടെ കിട്ടും. അവിടെ കിട്ടും. ഇച്ചിരി മാറ്റി സെറ്റ് ചെയ്താൽ മതിയായിരുന്നു. ഒന്ന് കറങ്ങുകയും ചെയ്യണമല്ലോ അവന്. ഈ നടുക്ക് പിടിപ്പിക്കായിരുന്നെങ്കിൽ മൊത്തത്തിൽ കിട്ടിയായിരുന്നു. ഇവിടെ പിടിപ്പിക്കായിരുന്നെങ്കിൽ അല്ല കറങ്ങണ്ട സാറിന് മാത്രം കിട്ടിയ പോലെ വേറെ ആൾക്ക് കിട്ടുന്നത് അല്ല. എന്നാലും മൊത്തത്തിൽ റൊട്ടേഷൻ ചെയ്ത് വെച്ചാൽ മതിയല്ലോ.